തീർച്ചയായിട്ടും നീതിന്യായ നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കോടതി തീർച്ചയായും നല്ല ഒരു ഇതിലേക്ക് നീങ്ങുമെന്നാണ് എൻ്റെ വിശ്വാസം. പ്രതീക്ഷ അതാണ്. 18-ാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുകയാണെന്നാണ് അതിന് കാരണം. കൂടുതൽ ഇതിനെക്കുറിച്ച് ഇപ്പോൾ പ്രതികരിക്കാൻ ഇല്ല എങ്കിലും ജസ്റ്റ് 18-ാം തീയതിക്ക് മാറ്റി വെച്ചിരിക്കുന്നതായിട്ടാണ് അറിയുന്നത്. യാതൊരു നടപടി എടുക്കുന്നതിൽ തന്നെയല്ല, അദ്ദേഹം ഒരു വലിയ അധോലോക നായകനെ പോലെ ഇവിടെ എല്ലാവരും മന്ത്രി എല്ലാം കൂടെ കഴിഞ്ഞ ദിവസമൊക്കെ വിലസുന്ന സീനാണ് കാണാൻ പറ്റിയത്. കാരണം ഈ പോലീസ് സ്റ്റേഷൻ അല്ലെങ്കിൽ അധികാരികൾ അറച്ചുന്നതിന്റെയും മടിച്ചുന്നതിന്റെയൊക്കെ കാരണം സത്യം പറഞ്ഞാൽ നമ്മൾ അന്വേഷിക്കണം എന്നാണ്. വലിയ അധോലോക ഗുണ്ടയായിട്ടാണ് അദ്ദേഹം ഈ കോട്ടയം ജില്ലയിൽ പെരുമാറുന്നത്. നിരവധിയായ കേസുകളുണ്ട്, നിരവധിയായ ബിനാമി ഇടപാടുകളുണ്ട്. അത്തരം ഒരു വ്യക്തി ഇത്രയും ഹൈക്കോടതിയിൽ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, ഹൈക്കോടതി പുല്ലാണെന്ന് വെല്ലുവിളിച്ച് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഈ സംഭവം നടക്കുന്നത്. ആ വ്യക്തിക്കെതിരെ ആ പാർട്ടി ഒരു നടപടി അവരുടെ സ്വന്തം പാർട്ടിയിൽ നടപടിയെടുത്തിട്ടില്ല. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, അതായത് വാർഡ് മെമ്പറാണ്. ആ മെമ്പർ സ്ഥാനം രാജിവെക്കണമെന്നാണ് കാര്യം. പൊതുജനങ്ങൾ തെരഞ്ഞെടുത്ത പൊതുജനങ്ങളെ മുഴുവൻ അധിക്ഷേപിക്കുന്ന രീതിയിലായിപ്പോയി അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ട് അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.